ഈ കാണുന്ന ചിക്കൻ ഫ്രൈ കഴിക്കാൻ വേണ്ടിയിട്ടാട്ടോ ഞാൻ ഇങ്ങോട്ടേക്ക് പോയത്. പക്ഷേ ചിക്കൻ ഫ്രൈ മാത്രമേ കഴിക്കാം. അവിടെ പോയി കഴിഞ്ഞപ്പോൾ അവരുടെ സ്പെഷ്യൽ എന്തൊക്കെയാന്ന് ചോദിച്ചു. സ്പെഷ്യൽസിൻ്റെ ഒരു നേരെ തന്നെ ഉണ്ടായിരുന്നു, അതിന് വേറൊരു പോക്ക് പോകേണ്ടി വരും. ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? വെൽക്കം ടു മൈ ഫുഡ് സ്റ്റോറീസ്. അപ്പോൾ ഇന്ന് കഴിക്കാൻ പറ്റുന്ന ഐറ്റംസ് ആദ്യം കഴിച്ചിട്ടോ. ഒരു ചിക്കൻ ഫ്രൈയും ഒരു വീറ്റ് പൊറോട്ടയും ഒരു പത്തിരിയും പിന്നെ ചിക്കൻ കൊണ്ടാട്ടോ. അപ്പോഴാണ് എൻ്റെ കുട്ടി സബ്സ്ക്രൈബേഴ്സ് വന്നിട്ട് ഡൗട്ട് ചോദിച്ചത്, മല്ലു ഫുഡ് സ്റ്റോറീസ് തന്നെ അല്ലേ എന്ന്. അപ്പം ഞാൻ അവരോട് ചോദിച്ചു, ഇവിടെ എന്താ സ്പെഷ്യൽ? അപ്പോൾ അവരും പറഞ്ഞത് ചിക്കൻ ഫ്രൈ ആണ്. അവിടെ ഞാൻ ഏത് ടേബിളിലേക്ക് നോക്കുമ്പോഴും ഒരു പ്ലേറ്റ് ചിക്കൻ ഫ്രൈ മസ്റ്റായിട്ട് പോകണ്ടായിരുന്നു. കൂടെ ബിരിയാണിയും നെയ്ച്ചോറും ഒക്കെയാണ് പോയത്. ഞങ്ങൾ രണ്ടുപേർക്കും എരിവ് ഇഷ്ടമായതുകൊണ്ടാണ് കേട്ടോ ചിക്കൻ കൊണ്ടാട്ടം പറഞ്ഞത്. ഈ ചിക്കൻ ഫ്രൈയിൽ വരുമ്പം തന്നെ നല്ല രാജാവിനെ പോലെ വന്നത്. കംപ്ലീറ്റ് ആ ഒരു കറിവേപ്പില ഫ്രൈ ചെയ്തതും സൈഡിൽ ക്യാബേജും ക്യൂക്കുംബേഴ്സും അതേപോലെ ടൊമാറ്റോ ഒക്കെ വെച്ച് ഡെക്കറേറ്റ് ചെയ്തിട്ടൊരു വലിയ സൈസ് ചിക്കൻ ഫ്രൈ ആയിരുന്നു. യൂഷ്വലി എനിക്ക് കുഞ്ഞി കുഞ്ഞി പീസ് ചിക്കൻ ആട്ടോ ഇഷ്ടം, പക്ഷേ ഇത് നല്ല ഭംഗിയുണ്ടായിരുന്നു, നല്ല സ്മെല്ലുണ്ടായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിൻ്റെ കൂടെ ഞങ്ങൾ പറഞ്ഞത് പൊറോട്ടയാണ്, പിന്നെ കൂടെ ഗ്രേവി വരുന്നുണ്ട്. വീറ്റ് പൊറോട്ടയാണ് കേട്ടോ പറഞ്ഞത്. ഇത്രയും അടിച്ച വീറ്റ് പൊറോട്ട ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. നല്ല ഫ്രഷായിട്ട് അടിച്ചിട്ടാണ് തരുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ട്രൈ ചെയ്തതാണ് ചിക്കൻ കൊണ്ടാട്ടം. അത് കണ്ടപ്പോൾ തന്നെ മനസ്സിലായി നല്ല ലുക്കും ഉണ്ട്, അതേപോലെ തന്നെ ടേസ്റ്റും ഉണ്ടെന്ന്. അടിപൊളിയായിരുന്നു. ചിക്കൻ ആണെങ്കിലും അതിൻ്റെ ഒരു ഫ്ലേവർ, എരിവാണെങ്കിലൊക്കെ ചെറിയൊരു മധുരം വരുന്നുണ്ട്, പക്ഷേ എന്നാൽ ആ ഒരു എരിവും വരുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം സ്പൈസിയാണ്, അപ്പോൾ നിങ്ങൾക്ക് സ്പൈസി ലവേഴ്സ് ആണെങ്കിൽ മാത്രമേ ഇത് കഴിക്കാനുള്ളൂ. പിന്നെ അവിടുത്തെ ചിക്കൻ ചില്ലി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഫ്രൈഡ് റൈസ് ഒക്കെ സെറ്റാണ് കേട്ടോ. അപ്പോൾ അതെന്തായാലും ട്രൈ ചെയ്തിട്ട് ഞാനൊരു വീഡിയോ വേറെ ചെയ്യുന്നതാണ്. ഇത്രയും നല്ലൊരു ഹോട്ടൽ കണ്ണൂരുണ്ട് എന്ന് അറിഞ്ഞിട്ട് എനിക്ക് സന്തോഷമായി. പക്ഷേ ഇത്രയും ലേറ്റ് ആയിട്ടാണല്ലോ ഇവിടുത്തെ വീഡിയോ ചെയ്യുന്നത് എന്ന് ആലോചിച്ചിട്ട് കുറച്ച് സങ്കടമുണ്ട് കേട്ടോ. ഏതായാലും ചിക്കൻ കൊണ്ടാട്ടം പൊളിച്ചു. അതിൻ്റെ ആ ഒരു ഗ്രേവി കണ്ടു, ആ ഒരു തിക്കായിട്ടുള്ള അടിപൊളിയായിരുന്നു. അതിന് കൂടെ ആ ഒരു എരിവൊക്കെ വന്നിട്ട് ഞങ്ങൾക്ക് രണ്ടുപേർക്കും മുക്കു കൂടെയൊക്കെ കുറച്ചൊക്കെ വെള്ളം വരുന്നുണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾക്ക് രണ്ടുപേർക്കും എരിവ് ഇഷ്ടമായതുകൊണ്ട് കുഴപ്പമുണ്ടായിട്ടില്ല. അതിൻ്റെ കൂടെ കുക്കുംബറിനൊരു സാലഡ് തരുന്നുണ്ട്. പിന്നെ ലാസ്റ്റ് ഒരു ലൈം ടീ ഓർഡർ ചെയ്തു. ഇത് ഞാനല്ല കേട്ടോ ഓർഡർ ചെയ്തത്, ഹസ്ബൻഡാണ്. അപ്പം മൂപ്പര് ലൈം ടീ ഒക്കെ കുടിച്ച് കൈ കഴുകാൻ പോകുന്ന സൈഡിലൊരു സ്റ്റെപ്പൊക്കെ ഉള്ളതുകൊണ്ട് ഞാനിങ്ങനെ ഫിംഗർ ബോൾ ചോദിച്ചപ്പോൾ അവരതൊക്കെ സെറ്റ് ചെയ്ത് തന്നു. പിന്നെ ഞാനും ടേസ്റ്റ് ചെയ്തിട്ടോ ലൈം ടീ, കാരണം നല്ല എരിവൊക്കെ ഉള്ളതല്ലേ വായിൽ. അപ്പോൾ കുറച്ച് ലൈം ടീ കുടിക്കാൻ വരച്ചു. അപ്പോൾ സ്റ്റൈലാക്കി പോസ് ചെയ്തതാണ്, പക്ഷേ അതിന് മധുരമില്ല. ഈ കാണുന്ന ഇക്കാൻ്റെ പേരാണ് ജമാലിക്ക. മൂപ്പരാണ് ഫുഡ് ഹൗസിലെ ഒമാസിൻ്റെ അവിടുത്തെ കടികളൊക്കെ ചെയ്യുന്നത് കേട്ടോ. അതേപോലെ മൂപ്പരുടെ ബ്രദറാണ് ഈ കാണുന്ന ഇക്ക. ഇക്കാൻ്റെ പേര് എന്നോട് മറന്നുപോയി. ഇവർ രണ്ടുപേരാണ് ഇത് നടത്തുന്നത്. അടിപൊളിയായിട്ട് കൊണ്ടുപോകുന്നുണ്ട്, നല്ല ക്വാളിറ്റിയും ക്വാണ്ടിറ്റിയുമാണ്. അതിൻ്റെ ഇടയ്ക്ക് കൗണ്ടറിൻ്റെ അവിടെ പൈസ പേ ചെയ്യാൻ വേണ്ടി നിന്ന സമയത്താണ് ഒരു കുഞ്ഞി വന്നിട്ട് എൻ്റെ ഈ സംഭവം അടിച്ചു മാറ്റിക്കൊണ്ടുവന്നത്. തരുന്നേ ഇല്ല കേട്ടോ, കുറേ ചോദിച്ചു സ്റ്റിക്ക് തരാൻ വേണ്ടിയിട്ട്. ലാസ്റ്റ് അതിങ്ങനെ മേലെ വായിലൊക്കെ ഇടാൻ തുടങ്ങി. ലാസ്റ്റ് അതിൻ്റെ പേരൻസ് വന്നിട്ട് ആരൊരാളൊന്ന് പേടിപ്പിച്ചപ്പോഴാണ് തന്നത്. ഞാനാണെങ്കിൽ തരുമോ പ്ലീസ് തരുമോ തരുമോ ചെയ്യും, പക്ഷെ മൂപ്പത്തി അതൊന്നും മൈൻഡ് ആക്കുന്നില്ല കേട്ടോ. അപ്പോൾ സ്പോട്ട് എവിടെയെന്നല്ലേ, നമ്മൾ കണ്ണൂർ റെയിൽവേ സ്റ്റേഷൻ്റെ ഓപ്പോസിറ്റുള്ള ഒമാസ് ഇൻ റെസ്റ്റോറൻറ്റ് ആൻഡ് ലോഡ്ജിങ്ങിലാണ് ഞാൻ ഇന്നുള്ളത്. കുറേ പേർക്കറിയാം. പിന്നെ അത് മാത്രമല്ല, ഇതിൻ്റെ ഉള്ളിൽ പാർക്കിംഗ് ഉണ്ട് കേട്ടോ. അതിൻ്റെ ഉള്ളിൽ പോയിക്കാൻ ഒരു ഗ്രൗണ്ട് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ പാർക്കിങ്ങിന് ബുദ്ധിമുട്ടും ഇല്ല. കണ്ണൂർ ഇത്ര നല്ല നീറ്റായിട്ടുള്ള റെസ്റ്റോറൻറ്റും അതേപോലെ തന്നെ നല്ല ഫുഡും സെർവ് ചെയ്യുന്നൊരു ഹോട്ടലുണ്ടായിട്ട് ഞാൻ ഇതുവരെ വീഡിയോ ചെയ്തില്ല പറഞ്ഞപ്പോൾ മോശമല്ലേ. അപ്പോൾ എന്തായാലും അവിടെ പോയി ട്രൈ ചെയ്ത് നോക്കാം. ഇതേപോലത്തെ വീഡിയോസ് ആൾവേസ് ഫോളോ മൈ ഫുഡ് സ്റ്റോറീസ്.